ക്രിസ്തുമസ് ആഘോഷത്തോടെ വിദ്യാലയങ്ങൾ അവധിയിലേക്ക്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനെ തുടർന്ന് ക്രിസ്മസ് അവധിക്കായി വിദ്യാലയങ്ങൾ അടക്കാൻ വൈകിയെങ്കിലും പരീക്ഷാ തിരക്കിലും ക്രിസ്തുമസ് ആഘോഷത്തിന്റെ പകിട്ട് ഒട്ടും കുറച്ചില്ല. പരീക്ഷയ്ക്കിടയിൽ കിട്ടിയ ഇടവേളകളിൽ കരോൾ പാടിയും കേക്ക് മുറിച്ചും വിദ്യാലയങ്ങളിൽ ക്രിസ്മസ് ആഘോഷിച്ചു. അവധിക്കാലത്ത് ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന പയ്യാവൂർ ചാമക്കാൽ ഗവൺമെന്റ് LP സ്കൂളിൽ ക്രിസ്മസ് ആഘോഷത്തിന് പൊലിമ കൂടുതലായിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ജെയിംസ് തുരുത്തേൽ ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപകൻ EP ജയപ്രകാശ്, MPTA പ്രസിഡന്റ് സൗമ്യ ദിനേശ്, സ്കൂൾ ലീഡർ എഡ്വിൻ രജീഷ്, ജോസ്മി ജോസ് എന്നിവർ നേതൃത്വം നൽകി. ഈ വർഷം അവധിക്കാലം 12 ദിവസമാണെന്ന പ്രത്യേകത കൂടി ഉണ്ട്. വിദ്യാലയങ്ങൾ അവധി കഴിഞ്ഞ് ജനുവരി 5-ന് തുറക്കുന്നതാണ്.